ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പി സ്പെഷ്യൽ ഉള്ളിവടയാണ് കേട്ടോ. അതിനായിട്ട് ആദ്യം 2 സവാള നീളത്തിലരിഞ്ഞത് നമ്മളൊരു പാത്രത്തിലേക്ക് എടുക്കുക. ഒരു ചെറിയ സവാളയാണ് കേട്ടോ അത്. അതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു പച്ചമുളക് നല്ല പൊടിയായിട്ട് അരിഞ്ഞത് ചേർക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടെ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കുക. അധികം ചേർക്കണ്ട കേട്ടോ, കുറച്ച് ചേർത്താൽ മതി. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുക. ഇതൊന്ന് നമുക്ക് കൈകൊണ്ട് കുഴച്ചെടുക്കാം. ഒന്ന് കുഴച്ചെടുക്കുക. ഇതുപോലെ കുഴക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് അരിപ്പൊടി ചേർക്കുക. പിന്നെ അതേ അളവിൽ തന്നെ മൈദയും കൂടെ ചേർക്കുക. എന്നിട്ട് നല്ലൊന്ന് മിക്സ് ചെയ്യുക. കുറച്ച് വെള്ളം കൂടെ ചേർക്കാം കേട്ടോ, ഒന്ന് നല്ല രീതിയിൽ കുഴഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട്. നല്ലൊന്ന് കുഴച്ച് വയ്ക്കുക. ഇതുപോലെ ആയി കിട്ടണേ. ഇനി നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതായാലും ഫ്രൈ ചെയ്തെടുക്കാനാണ്. ഇത് ഞാൻ കുഴച്ച് വെച്ചത് ഇതേപോലെ ആകൃതിയാക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ പെട്ടെന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതെല്ലാം നമ്മൾ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് നമ്മൾ ഉള്ളിവട പറഞ്ഞാൽ കടലമാവിലാണ് ഉണ്ടാക്കല്. പക്ഷെ ഞാനിവിടെ അരിപ്പൊടിയിലാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഓരോന്നും അങ്ങനെ ഇട്ട് കൊടുക്കുക. ഒരു ഭാഗം ഫ്രൈ ആയി കഴിഞ്ഞാൽ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യണം കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലാക്കിയിട്ട് ചെയ്യാം. നമ്മൾ വൈകിട്ടത്തെ ഒരു 4 മണി പലഹാരമാണ്. ഇതൊരു ഭാഗം ആയിട്ടുണ്ടെങ്കിൽ ഇത് മറിച്ചിട്ട് കൊടുക്കാം. എല്ലാവരും റെസിപ്പി ട്രൈ ചെയ്യണം കേട്ടോ. സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. വൈകിട്ടത്തെ ചായക്കൊക്കെ ഉണ്ടാക്കാമല്ലോ. ഇതൊരു ഭാഗം ആയിട്ടുണ്ട്. ഞാൻ കുറച്ചും കൂടെ ഉണ്ടായപ്പോൾ അതും കൂടെ അതിൽ ചേർത്ത് കൊടുത്തതാട്ടോ. ഇതൊന്ന് ഫ്രൈ ആയി കിട്ടുന്നവരെ വയ്ക്കുക. അതിപ്പോൾ നല്ല രീതിയിലായിട്ടുണ്ട്. കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇത്രയായാൽ മതി കേട്ടോ. ഇനി അധികം ആയാലും ഉള്ളി കരിഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ ഉള്ളിവട ഒരു സ്പെഷ്യൽ ഉള്ളിവടയാണ് കേട്ടോ. കടലമാവ് ചേർക്കാത്ത ഉള്ളിവട. അരിപ്പൊടി ചേർത്തിട്ടുണ്ടാക്കിയതാണ്. അരിപ്പൊടിയും മൈദപ്പൊടിയും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.